അയ്യോ വയറുവേദന എടുത്തിട്ട് പാടില്ലേ. അയ്യോ എന്നാ നമുക്ക് ഡോക്ടറെ കണ്ടാലോ? വേണ്ട വേണ്ട, ഡോക്ടർ തെങ്കാറുണ്ട, സ്കൂളിൽ പോവാണ്ടിരുന്നാ മതി, തന്നെ മാറിക്കോളും. എടാ പക്ഷേ ഈ ചോക്ലേറ്റ് ആര് കഴിക്കും? ചോക്ലേറ്റ് അവിടെ, അത് ഞാൻ കഴിക്കും. അയ്യോ ചോക്ലേറ്റ് ഞാൻ കഴിക്കും. ചേച്ചി സൂക്ഷിച്ച്, കണ്ണാണ് പോയി. എടാ അടങ്ങി കിടക്കവിടെ, എനിക്കറിയാം നീ എന്നെ ഉപദേശിക്കുന്ന വേണ്ട. അയ്യോ ദൈവമേ, എന്റെ കാഴ്ച പോയി. നിങ്ങൾ എന്തോ പെണ്ണുമ്പിള്ളന്റെ കണ്ണിലൊഴിച്ചേ. പെണ്ണും പിള്ളന്നോ?